പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് ഫ്ലവേഴ്സ് കുടുംബത്തിൽ ചിരിയും ചിന്തയും പുതുമകളുമായി പുറപ്പെടുന്ന കാഴ്ചകൾ പുതിയ സമയമാറ്റത്തോടെ ഇന്നു മുതൽ എത്തിച്ചേരുന്നതാണ്. പുണ്യപുരാണ ഭക്തി പരമ്പര ഉണ്ണി ഗണപതി 6 മണിക്ക് എത്തിച്ചേരുന്നു. പാറമട വീട്ടിൽ നിന്നും പ്രേക്ഷക ഹൃദയം വരെ പോകുന്ന ഉപ്പുമുളകും കോമഡി എക്സ്പ്രസ് 6:30 എത്തിച്ചേരുന്നതാണ്. പാട്ടും പരിവാരങ്ങളുമായി പുറപ്പെടുന്ന ടോപ്പ് സിംഗർ 1.5 മണിക്കൂർ സൂപ്പർ ഫാസ്റ്റ് 7 മണിക്ക് യാത്ര തുടരും. കണ്ണൻ മഹാലക്ഷ്മി ജീവിതയാത്ര മഹാലക്ഷ്മി 8:30 വീട്ടകത്തളങ്ങളിൽ എത്തിച്ചേരുന്നു. പ്രേക്ഷകർ കഞ്ചിമാതെ കാണുന്ന സുഖമോ ദേവി 9 മണി സമയത്തിൽ യാത്ര തുടരും. ഐറ്റം നമ്പർ 100-ൽ 100 നേടി യാത്ര തുടരുന്ന ഫ്ലവേഴ്സ് കോമഡി ഐറ്റം വേറെ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് 9:30 ചിരി സ്റ്റേഷനിൽ എത്തിച്ചേരുന്നു. എക്സ്ട്രാ ഓർഡിനറി ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി 9:30 എത്തിച്ചേരും. ആസ്വദിക്കൂ വിസ്മയ കാഴ്ചകളുടെ നിലയ്ക്കാത്ത യാത്ര ഫ്ലവേഴ്സിൽ.